वर्कशॉप कैलकुलेशन ले फोर्थ सेम ले ट्रांसमिशन ऑफ पावर यूसिंग पुल्ली एंड बेल्ट नला पोर्शन ने डरते हैं तो मैं भी सिर्फ तो इन्हें बाकी पोर्शन ने डाना अगर नहीं अगले क्लास ट्रांसमिशन ऑफ पावर यूसिंग बेल्ट एंड पुल्ली वाले में पावर नमक के रिबार्ड रीडी ले प्रोड्यूस ही नहीं ले ऐसे के रीडी नमक का रीन है अगला मोटर गलत आधे बोलते हैं एंजिन गलत एल्ला तिलों इन्हें ले पावर प्रोड्यूस ही नहीं ले ये पावर इंडिया नमक के नमक की यूज़फुल आय रीडी ले के ट्रांसमिट या आई नो इंडियन अंदर यूज़ ही नहीं ले बेल्ट गलों गियर गलों पुल्ली गलों एल्ला यूज़ ही नहीं ले आई नो मेन अटला यूसेज अगर दिले रीडी ले द बेल्ट आर यूज्ड टू ट्रांसमिट पावर फ्रॉम वन शाफ्ट टू अनदर बाय मींस ऑफ पुलीस उपयोग बेल्ट उपयोग प्रोड्यूस पवर मवश्यु ट्रांसमिट संविधान यूस पवर नमु प्रोड्यूस नमक मोटर जनरेटर अब नमें मिले प्रोड्यूस पवर प्रत्यक्ष रीतील ट्रांसमिट अट्ठा पुल बेल्ट अब गियर ड्राइव यूस बेल्ट यूस कन्वेंशनल रीती यूस बेल्ट गियर ड्राइव कूड़ा एफिशिएंसी पावर ट्रांसमिट यूस गियर ड्राइव प्रश्न लॉन्ग डिस्टेंस पावर ट्रांसमिट गियर ड्राइव साधिकिल पावर ट्रांसमिशन वेट यूस गियर ड्राइव यूस अलसल बेल्ट पुल्ली यूस पावर ट्रांसमिट इन बेल्ट पुल्ली व्यतस्त रीती बेल्ट पुल्ली ऐसा एफ बेल्ट बी बेल्ट सर्कुलर बेल्ट अलग अब फ्लैट बेल्ट साधारण कंवरा बेल्ट नाम और मिलल बेल्ट फ्लैट बेल्ट अगर यूसेज फ्लैट बेल्ट वी बेल्ट ऐसे फ्लैट बेल्ट अद यूसेज पक्षे और क्यों वी बेल्ट फ्रिक्शन कूड़ल अदान कूड़ा पवर ट्रांसमिट साधी वी बेल्ट साधी अल सर्कुलर बेल्ट सर्कुलर बेल्ट रोप सर्कुलर बेल्ट कहारण नामे वे मुक्त वे उपयोग कयर अद यूसेज सर्कुलर बेल्ट अलग रोपि अल फ्लैट बेल्ट मोस्टली यूस्ड इन फैक्ट्री एंड वर्कशॉप व्हेन ए मॉडरेट अमाउंट ऑफ पावर इज ट्रांसमिटेड फ्रॉम वन पुल्ली टू अनदर व्हेन द टू पुल्लीज आर नॉट मोर दैन 8 मीटर एल्ली प्रोड्यूस पवर ने मतर आवश्यक वे ट्रांसमिट फ्लैट बेल्ट यूस ऐसी फ्लैट बेल्ट रूप फिगर का फ्लैट बेल्ट अवड़े पवर और पुल प्रोड्यूस अद नमुक मतर पुले ट्रांसमिट अंत यूस बेल्ट ड्राइव यूस अवड़े और ड्रिवन ड्रिवन पुली और ड्राइवर पुली ड्रिवन पुल्ली यूस पवर को ड्रिवन पुल्ली अद्डे नमु ड्राइवर पुल अंत यूस फ्लैट बेल्ट यूस फ्लैट बेल्ट रुर्षनस अभागत काशन टाइट सैड मोड़े का स्लांग सैड सैड पे सूचि टाइट निकर्षन अदल फोर्स को आ भागत मिले ना पुल ईरीवेद अब टाइट निका भाग मिल भाग कुछ लूस आर्षन एंपा स्लांग सैड स्लांग सैड पवर ट्रांसमिट उपरी अंद्राइवर अलग आ फ्लोवे कंटिन्टे स्लांग सैड यूस इन टाइट सैड स्लांग सैड कारण सेंट्रीफ्यूगल फोर्स नमक नाम बकटे वेलते अलग वेरपूल सेंट्रीफ्यूगल फोर्स आक्षन अद आल कड़क बेल्ट कुछ टाइट निका संभव प्रक्रिया भाग इतना नाम फैक्ट्री वर्कषोपा यूस फ्लैट बेल्ट यूस पक्षे इवे मॉडरेट अमाउंट ऑफ पावर ट्रांसमिट कुोति पवर मे यूस फ्लैट बेल्ट उपयोगी वर्क मेषीन यूस प्रत्येक नोक वेन द टू पुलिस आर नॉट मोर दैन 8 मीटर रुप अब ड्रिवन शाफ्ट
അതേപോലെ നമ്മൾ എന്ത് കണ്ടു ഡ്രൈവർ ഷാഫ്റ്റും ഉണ്ട്. ഈ രണ്ട് ഷാഫ്റ്റുകളുടെ ഡിസ്റ്റൻസ് 8 മീറ്ററിനെക്കാട്ടിലും കൂടാൻ പാടില്ല. കൂടുന്ന കേസിൽ ഇത് യൂസ് ചെയ്യാൻ കഴിയില്ല, ഏത് ഫ്ലാറ്റ് ബെൽറ്റ് യൂസ് ചെയ്യാൻ കഴിയില്ല. ഇനി അടുത്തതുപോലെ വരുന്നതാണ് വി ബെൽറ്റ്. വി ബെൽറ്റ് എന്താ ഏറെക്കുറെ കാഴ്ചയിൽ എന്തുപോലെ തന്നെയാണ് ഫ്ലാറ്റ് ബെൽറ്റ് പോലെ തന്നെയാണ്. പക്ഷെ എന്താണ് അതിനൊരു ഒരു വി ഷേപ്പിൽ കണ്ടോ, ഇതാ ഇത് നമ്മുടെ ഷാഫ്റ്റ് ആണെങ്കിൽ, ഇത് നമ്മുടെ ഷാഫ്റ്റ് ആണെങ്കിൽ എന്താണ് ഇവിടെ കുറച്ചിങ്ങനെ വരവര പോലെ കണ്ടില്ലേ ഈ പോർഷൻ നോക്കി, ഇതില് എന്താ ഇറങ്ങി നിൽക്കുക ചെയ്യുന്നത്, പുള്ളിയിലേക്ക് കുറച്ച് പോർഷൻ ബെൽറ്റിന്റെ ഇറങ്ങി നിൽക്കുന്നുണ്ടാവും. അങ്ങനത്തെ കേസിനാണ് എന്ത് പറയാ ബി ബെൽറ്റ്സ് എന്ന് പറയാ. ഇവിടെ കണ്ടോ ഫ്ലാറ്റ് ആയിട്ട്, അതായത് നേരെ നിവർന്ന് തന്നെ ആ ഷാഫ്റ്റിന്റെ മുകളിൽ അല്ലെങ്കിൽ പുള്ളിയുടെ മുകളിൽ കിടക്കുകയാണ്, ഇവിടെ ഒന്ന് ഇറങ്ങിയിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താണ്ടാവുക ഫ്രിക്ഷൻ കൂടുതലായിരിക്കും, ഏതില് ബി ബെൽറ്റിന്റെ കേസിൽ. അപ്പൊ എന്താ കൂടുതൽ എഫിഷ്യൻസി കിട്ടും. പക്ഷെ എന്താണ് ഇങ്ങനെ ഒരു ഒരു വേറെ പോർഷൻ വരുന്നതുകൊണ്ട് തന്നെ ഇവിടെ എന്താണ് ആ വി ഷേപ്പുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ ഫ്രിക്ഷൻ സംഭവിച്ച് തേയ്മാനം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ് ഏതില് വി ബെൽറ്റിൽ, ഏതിനെ അപേക്ഷിച്ച് ഫ്ലാറ്റ് ബെൽറ്റിനെ അപേക്ഷിച്ച്. ഇതിന് ഇത് ഇതുപോലെ തന്നെയാണ് ഫാക്ടറിയിലും വർക്ക്ഷോപ്പിലും മോഡറേറ്റ് എമൗണ്ട് ഓഫ് പവർ ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടു പുള്ളീസ് ആർ വെരി നിയർ ഫീച്ചർ, എന്താണ് രണ്ട് ഷാഫ്റ്റുകൾ അല്ലെങ്കിൽ രണ്ട് പുള്ളികൾ എപ്പോഴും എന്ത് വേണം അടുത്തായിരിക്കണം. മറ്റും നമ്മൾ പറഞ്ഞു 8 മീറ്റർ ഡിസ്റ്റൻസ് വരെ ഉണ്ടായിരിക്കും ഏതില് ഫ്ലാറ്റ് ബെൽറ്റിൽ. പക്ഷെ വി ബെൽറ്റിന്റെ കേസിൽ അങ്ങനെയല്ല, അവർ രണ്ടുപേരും ചേർന്നിരിക്കുന്ന കേസിൽ മാത്രമാണ് യൂസ് ചെയ്യുക. ഇത് രണ്ടിന് പ്രത്യേകത എന്ന് പറയുന്ന ആ ഷേപ്പിലുള്ള വ്യത്യാസം ഈ ഡിസ്റ്റൻസിൽ വരുന്ന വ്യത്യാസം മാത്രമാണ് ഏതില് വി ബെൽറ്റുകളിലും ഫ്ലാറ്റ് ബെൽറ്റുകളും ഉള്ള വ്യത്യാസം. കാഴ്ചയിൽ രണ്ടും ഏറെക്കുറെ ഒരുപോലെ ഇരിക്കും, പക്ഷെ പുള്ളിയുടെ ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കുന്ന കേസിലാണ് അല്ലെങ്കിൽ ഷാഫ്റ്റിന്റെ ഉള്ളിലേക്ക് ബെൽറ്റിന്റെ കുറച്ച് പോർഷൻ ഇറങ്ങിയിരിക്കുന്ന കേസിനെയാണ് എന്ത് പറയുക വി ബെൽറ്റ് എന്നുള്ളത് പറയുക. അടുത്ത അതേപോലെ വരുന്നതാണ് ഇത് സർക്കുലർ ബെൽറ്റ് അല്ലെങ്കിൽ റോപ്പ്. ഏതാണ് സർക്കുലർ ബെൽറ്റ് അല്ലെങ്കിൽ റോപ്പ്, അത് എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നത്, യൂസ്ഡ് വെൻ എ ഗ്രേറ്റ് എമൗണ്ട് ഓഫ് പവർ ഈസ് ടു ബി ട്രാൻസ്മിറ്റഡ്. കൂടുതൽ പവർ ട്രാൻസ്മിറ്റ് ചെയ്യേണ്ട കേസിലാണ് എന്ത് ഉപയോഗിക്കുക സർക്കുലർ ബെൽറ്റ് അല്ലെങ്കിൽ റോപ്പ്. സർക്കുലർ ബെൽറ്റ് എന്ന് പറഞ്ഞാൽ ബെൽറ്റ് സർക്കുലർ ഷേപ്പിലായി കഴിഞ്ഞാൽ ഏകദേശം റോപ്പിന്റെ രൂപത്തിലുണ്ടാവും. ഇത് കണ്ടോ ഇതൊരു എന്താണ് സർക്കുലർ ബെൽറ്റ് അല്ലെങ്കിൽ റോപ്പ് ഉപയോഗിച്ചിട്ടുള്ള ഒരു പവർ ട്രാൻസ്മിഷൻ ആണ്. ഇന്ന് ഹ്യൂജ് എമൗണ്ട് ഓഫ് പവറിന് ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് യൂസ് ചെയ്യുക. നമ്മൾ ട്രെയിനുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ട്രെയിനിൽ എന്താണ് ഇങ്ങനത്തെ റോപ്പും ഈ ടൈപ്പ് ഷാഫ്റ്റും പുള്ളിയാണ് ഏതിൽ ഉപയോഗിക്കുക ട്രെയിനുകളിൽ ഉപയോഗിക്കുക. അത് സർക്കുലർ ഷേപ്പിലായിരിക്കും ആ റോപ്പ്. ഇനി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ഇതിൽ കൂടുതൽ എമൗണ്ട് ഓഫ് പവർ ട്രാൻസ്മിറ്റ് ചെയ്യാൻ കഴിയും. പിന്നെ അതേപോലെ വേറെ പ്രത്യേകത കൊണ്ടുണ്ട് ലോങ് ഡിസ്റ്റൻസിലുള്ള പവർ, അതായത് ഡിസ്റ്റൻസ് കൂടുതലായ കേസിലാണെങ്കിലും പവർ ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടി സർക്കുലർ ബെൽറ്റ് അല്ലെങ്കിൽ റോപ്പാണ് യൂസ് ചെയ്യുക. ഇത്രയും ടൈപ്പ് ബെൽറ്റുകളാണ് നമ്മൾ പഠിക്കേണ്ട ബെൽറ്റുകൾ. ഏതൊക്കെയാണ് ഫ്ലാറ്റ് ബെൽറ്റ്, വി ബെൽറ്റ്, സർക്കുലർ ബെൽറ്റ് അല്ലെങ്കിൽ റോപ്പ് ബെൽറ്റ്, ഇത്രയും ടൈപ്പ് ബെൽറ്റുകളാണ് ഉള്ളത്. ഇനി നമുക്ക് എന്താണ് ഈ ബെൽറ്റുകളൊക്കെ വ്യത്യസ്ത മെറ്റീരിയൽസ് യൂസ് ചെയ്ത് ഉണ്ടാക്കാൻ സാധിക്കും. അതിൽ ഏതൊക്കെയാണ് ലെതർ ബെൽറ്റുകളുണ്ട്, അതേപോലെ കോട്ടൺ അല്ലെങ്കിൽ ഫാബ്രിക് ബെൽറ്റുകളുണ്ട്, റബ്ബർ ബെൽറ്റുകളുണ്ട്. ലെതർ ബെൽറ്റുകളുടെ പ്രത്യേകത എന്താണ് ലെതർ ആകുമ്പോൾ എന്താ സ്വാഭാവികമായിട്ട് കുറച്ച് സോഫ്റ്റ് ആയിരിക്കും, പക്ഷെ എന്താണ് കൂടുതൽ ലോഡ് ബെയർ ചെയ്യാനുള്ള കഴിവ് ഇതിനുണ്ടായിരിക്കും ലെതർ ബെൽറ്റുകൾക്ക് യൂസ് ചെയ്യുന്നുണ്ടാവും. ലെതർ ബെൽറ്റുകൾ സാധാരണ നമ്മള് എന്താ പറയാ വലിയൊരു ഹ്യൂജ് ലോഡ് അല്ലാണ്ട് ഫ്രിക്ഷൻ കുറഞ്ഞ പോർഷൻ പ്രതലത്തിൽ യൂസ് ചെയ്യുന്നതാണ് ഏത് ലെതർ ബെൽറ്റുകൾ. ലെതർ ബെൽറ്റുകൾ ഫ്രിക്ഷൻ കുറഞ്ഞ പ്രതലത്തിലാണ് യൂസ് ചെയ്യുക. ലെതർ ബെൽറ്റുകൾ എന്താ വെറും ലെതർ മാത്രമായിട്ടുള്ള അതിലേക്ക് എന്താണ് ഒരു എന്താ പറയുക ഒരു കോട്ടിങ് കൂടി കൊടുത്തിട്ടാണ് ലെതർ ബെൽറ്റ് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ എന്താണ് പെട്ടെന്ന് അത് കേട് വന്നു പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ഒരു കോട്ടിങ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ എന്താ പിന്നെ അടുത്ത കേസ് വരുന്നത് കോട്ടൺ അല്ലെങ്കിൽ ഫാബ്രിക് ബെൽറ്റുകളാണ്. കോട്ടൺ നമുക്കറിയുന്ന പോലെ തന്നെ തുണിയുടെ അല്ലെങ്കിൽ ഫാബ്രിക് തുണിയുടെ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ബെൽറ്റുകളാണ് ഏത് കോട്ടൺ അല്ലെങ്കിൽ ഫാബ്രിക് ബെൽറ്റുകൾ. ഇതിനും ഇതേ പ്രശ്നമാണുള്ളത്, ഏത് ഈ പെട്ടെന്ന് സംഭവിക്കുന്ന നാശം അല്ലെങ്കിൽ ഫ്രിക്ഷൻ മൂലം കീറിപ്പോകുന്ന ഒരു പ്രശ്നമാണ് ഈ കോട്ടൺ ബെൽറ്റുകൾക്കും ലെതർ ബെൽറ്റുകൾക്കും സാധാരണ കണ്ടുവരാറ്. പിന്നെ എന്താണ് ഇവ കുറച്ചുകൂടി കോസ്റ്റ്ലിയാണ് ലെതർ ബെൽറ്റുകളും. ലെതർ ബെൽറ്റുകളാണ് ഏറ്റവും കോസ്റ്റ്ലി, അത് കഴിഞ്ഞ് പിന്നെ കോസ്റ്റ്ലി ആയിട്ടുള്ളത് കോട്ടൺ ബെൽറ്റുകളാണ്. പക്ഷെ എന്താ റീപ്ലേസ് ചെയ്യാൻ കുറച്ചുകൂടി ഈസിയാണ് ഈ രണ്ട് ബെൽറ്റുകളും, റീപ്ലേസ്മെന്റ് വളരെ ഈസിയാണ് കോട്ടൺ ബെൽറ്റുകൾക്ക്. കോട്ടൺ ബെൽറ്റുകൾ നമ്മൾ സ്വാഭാവികം കണ്ടിട്ടുണ്ടാവും മില്ലുകളിലൊക്കെ, പഴയ അരിമില്ല് പൊടിക്കുന്ന മില്ലുകളെ കണ്ടിട്ടുണ്ട്. അതിൽ ബെൽറ്റ് ചിലപ്പോൾ ഏതായിരിക്കും ഒരു തുണിയുടെ ബെൽറ്റ് ശ്രദ്ധിച്ച കഴിഞ്ഞാൽ അറിയാം, അരി പൊടിക്കുന്ന മെഷീനിലൊക്കെ ഉണ്ടാവും ഒരു തുണിയുടെ ബെൽറ്റ് ഉണ്ടാവും, അതാണ് കോട്ടൺ അല്ലെങ്കിൽ ഫാബ്രിക് ബെൽറ്റുകളാണ്. ഇപ്പൊ അതൊക്കെ റീപ്ലേസ് ചെയ്തിട്ട് പഴയ മില്ലുകളിലൊക്കെ ഉപയോഗിച്ചിരുന്നു, ഇപ്പൊ അതൊക്കെ റീപ്ലേസ് ചെയ്തിട്ട് റബ്ബർ ബെൽറ്റുകളാണ് യൂസ് ചെയ്യുന്നത്. റബ്ബർ ബെൽറ്റ് എന്താ പേര് സൂചിപ്പിച്ച പോലെ തന്നെ റബ്ബർ കൊണ്ട് ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ബെൽറ്റാണ് ഏത് റബ്ബർ ബെൽറ്റ്. റബ്ബർ ബെൽറ്റിന്റെ പ്രത്യേകത എന്താ റബ്ബർ ബെൽറ്റിന് കുറച്ച് ഇലാസിറ്റി ഉണ്ടാവും, എന്താണ് റബ്ബർ എന്താ കുറച്ച് വലിച്ചു കഴിഞ്ഞാൽ നീണ്ടുവരും. ആ ഇലാസിറ്റി നമുക്ക് എന്തിനു സഹായിക്കും
ഫ്രിക്ഷൻ കുറയ്ക്കാനും അതേപോലെ കുറച്ച് ലൈഫ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. റബ്ബർ ബെൽറ്റുകൾ സഹായിക്കും. പിന്നെന്താണ്, കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ നമുക്ക് സാധിക്കും. ബൾക്ക് പ്രൊഡക്ഷനിലൊക്കെ യൂസ് ചെയ്യുന്ന ഏതാണ്, റബ്ബർ ബെൽറ്റുകളാണ്. കൂടുതൽ മെഷീനറിയും കൂടുതൽ പുള്ളികളൊക്കെ യൂസ് ചെയ്യുന്ന കേസിലൊക്കെ റബ്ബർ ബെൽറ്റുകളാണ് യൂസ് ചെയ്യുക. അതേപോലെ ഈ ബെൽറ്റുകൾക്ക് സംഭവിക്കുന്ന രണ്ട് പ്രശ്നങ്ങളാണ് ഏത്, സ്ലിപ്പും ക്രീപ്പും. സ്ലിപ്പ് എന്ന് പറഞ്ഞാൽ എന്താ, പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ എന്താ, സ്ലിപ്പായി പുള്ളിന്ന് അല്ലെങ്കിൽ ഷാഫ്റ്റിന് മുകളിൽ നിന്ന് ബെൽറ്റ് വീണ് പോകുന്ന കേസാണ് ഏത്, സ്ലിപ്പ് എന്ന് പറയുന്നത്. സ്ലിപ്പാണ് ഈ പുള്ളി അല്ലെങ്കിൽ ബെൽറ്റ് ഡ്രൈവിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, സ്ലിപ്പാണ്. അതായത് ഫ്രിക്ഷൻ കൂടിക്കഴിഞ്ഞ് ഷാഫ്റ്റിന് തേയ്മാനം സംഭവിച്ചു കഴിഞ്ഞാൽ ബെൽറ്റ് പെട്ടെന്ന് തന്നെ കൂരി അതിൽ നിന്ന് തെന്നിപ്പോകും. അത് അപകടങ്ങൾക്കും കാരണമാവും. അതേപോലെ നമ്മുടെ എന്താണ്, നമ്മുടെ സിസ്റ്റത്തിന്റെ എഫിഷ്യൻസി വളരെയധികം കുറഞ്ഞു പോകും സ്ലിപ്പ് സംഭവിച്ചു കഴിഞ്ഞാൽ. അതാണ് കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ ഒന്നില്ലെങ്കിൽ നമ്മൾ എന്താ പറയാ, പുള്ളി റീപ്ലേസ് ചെയ്യും, അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഈ നമ്മളെ ബെൽറ്റ് റീപ്ലേസ് ചെയ്യും. അത് ഈ ലെതർ ബെൽറ്റുകളുടെ കേസിൽ കാര്യമായിട്ട് പുള്ളികളാണ് റീപ്ലേസ് ചെയ്യുക. അല്ലാത്ത കേസ് നേരെ തിരിച്ചാണ്, ലെതർ ബെൽറ്റുകളിലൊക്കെയാണ് പുള്ളികൾ റീപ്ലേസ് ചെയ്യും. അല്ല റബ്ബർ യൂസ് ചെയ്യാനാണെങ്കിൽ റബ്ബർ ബെൽറ്റാണ് റീപ്ലേസ് ചെയ്യുക. ക്രീപ്പ് എന്ന് പറഞ്ഞാണ് മറ്റൊരു പ്രശ്നം. ക്രീപ്പ് എന്താണ്, കീറി പോകുന്ന പ്രശ്നമാണ് ക്രീപ്പ് എന്ന് പറയുന്നത്. ലോഡ് കൂടുമ്പോൾ എന്താണ്, ബെൽറ്റിലേക്കാണ് അത് കൂടുതലായിട്ട് എഫക്ട് ചെയ്യുക. അപ്പം എന്ത് സംഭവിക്കും, ബെൽറ്റ് കീറിപ്പോകും. ബെൽറ്റ് കീറിപ്പോകുമ്പോൾ എന്താണ്, പുള്ളി വെറുതെ കടന്ന് കറങ്ങും. നമുക്ക് കാണാത്ത കേസിലാണെങ്കിൽ എന്താണ്, മെഷീനിന് ഭയങ്കരമായിട്ട് കേടുപാടുകൾ സംഭവിക്കും. ക്രീപ്പും സ്ലിപ്പും ആണ് ഈ ബെൽറ്റ് ഡ്രൈവുകളിലെ ഏറ്റവും വലിയ അപാകതം. ഇനി ഇതിൽ നമ്മൾ പറഞ്ഞു, ഇതെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, പുള്ളി വേണം. പുള്ളി പറയുന്നത് എന്താണ്, ഷാഫ്റ്റ് സർക്കുലർ ടൈപ്പിൽ കിടക്കുന്ന സാധനത്തിനാണ് എന്ത് പറയുക, പുള്ളി എന്ന് പറയുക. ഈ ഫിഗറിൽ കാണിച്ചു പോലെ ആ സർക്കുലർ ഓറഞ്ച് കളറിൽ കാണുന്നതാണ് ഏത്, പുള്ളികൾ. റോപ്പാണ് ഏത്, ആ മഞ്ഞ കളറിൽ കാണുന്നതാണ് റോപ്പ്. ഇതിലെന്താണ്, ഒരു ലോഡ് മുകളിലേക്ക് പൊക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ഈ സിസ്റ്റം ഉപയോഗിക്കുന്നത്, ഏത്, ഈ പുള്ളി ബെൽറ്റ് സിസ്റ്റം യൂസ് ചെയ്യുന്നത്. അവിടെ എന്താ, ഒരു സ്ഥലത്തിലേക്ക് ലോഡ് കൊടുക്കുന്നു, എഫോർട്ട് കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഈ പുള്ളി വഴി എന്ത് ചെയ്യും, ലോഡ് മുകളിലേക്ക് വലിച്ചു കയറ്റും. ഇപ്പൊ എന്താ സംഭവിക്കുന്നത്, നമുക്ക് ആ വലിക്കുന്ന ആ കൊടുക്കുന്ന ഫോഴ്സിന് നല്ല റിഡക്ഷൻ കൊണ്ടുവരാൻ സാധിക്കും. എങ്ങനെ, ഈ ബെൽറ്റ് പുള്ളി സിസ്റ്റം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറഞ്ഞ ഫോഴ്സ് ഉപയോഗിച്ച് നമുക്ക് കൂടുതൽ ലോഡിനെ ട്രാൻസ്മിറ്റ് ചെയ്യാൻ സാധിക്കും. അതിനാണ് എന്ത് യൂസ് ചെയ്യുന്നത്, ബെൽറ്റ് പുള്ളി. നമ്മൾ എന്താ, കിണറിൽ നിന്ന് വെള്ളം മുക്കുമ്പോൾ എന്തിനാ പുള്ളി നമുക്ക് അയർ പിടിച്ച് വലിച്ചാൽ പോയെ. അതിലേറെ എന്താണ്, കുറഞ്ഞ ഫോഴ്സിന് ആ ലോഡിന് മുകളിലേക്ക് കൊണ്ടുവരാൻ എവിടെ സാധിക്കും, ഈ പുള്ളി ബെൽറ്റ് സിസ്റ്റത്തിൽ സാധിക്കും. എന്താണ് പുള്ളി എന്ന് പറഞ്ഞാൽ, എ പുള്ളി ഈസ് എ വീൽ on shaft that is designed to support the movement and change of direction of a belt or transfer of power between the shaft and belt. The drive element of a pulley system can be a rope, cable, belt or chain. എന്തൊക്കെയാണ്, cable ഉപയോഗിച്ചുള്ള pulley systems ഉണ്ട്, rope ഉപയോഗിച്ചുള്ള pulley systems ഉണ്ട്, belt ഉപയോഗിച്ച് അല്ലെങ്കിൽ chain ഉപയോഗിച്ചിട്ട്. ഇതിപ്പോ നമ്മൾ ഏതൊക്കെ പറഞ്ഞത്, റോപ്പും ബെൽറ്റും ആണ്. കേബിൾ ഉപയോഗിച്ച് എന്താ, ഇതുപോലെ തന്നെ കേബിളും. കേബിൾ ആണെങ്കിൽ എന്താ, ഒരു കോട്ടിങ്ങിനുള്ളിൽ ഒരു മെറ്റൽ പീസ് ആയിരിക്കും ഉണ്ടാവുക. എന്താണ്, റബ്ബർ കോട്ടിങ്ങിനുള്ളിൽ മെറ്റൽ പീസ് ആണ്. നമ്മളിപ്പോ പഠിച്ച ഏതൊക്കെയായിരുന്നു, ലെതറിലുള്ളതും അതേപോലെ കോട്ടണിലുള്ളതും റബ്ബറിലുള്ളതായിട്ടുള്ള ബെൽറ്റുകളാണ് നമ്മൾ പഠിച്ചത്. കേബിൾ കേസിലാവുമ്പോൾ എന്താ, ഉള്ളിൽ മെറ്റലും പുറത്ത് റബ്ബറിന്റെ അല്ലെങ്കിൽ ഒരു ഇൻസുലേഷൻ കോട്ടിങ് ആയിരിക്കും കേബിൾ കേസിൽ. കേബിൾ കേസ് യൂസ് ചെയ്യുന്ന എവിടെയാ, ഹൈ ലെവൽ ഓഫ് ലോഡ്. അതായത് നമ്മള് നമ്മുടെ കണ്ടെയ്നർ ടെർമിനലുകൾ അവിടെയൊക്കെ കാര്യമായിട്ട് കേബിൾ ടൈപ്പ് ബെൽറ്റ് ആൻഡ് പുള്ളി സിസ്റ്റം ആണ് യൂസ് ചെയ്യുക. പിന്നെ ചെയിൻ എന്നുള്ളത്, ചെയിൻ നമ്മൾ അവിടെ കണ്ടിട്ടുണ്ട് ബൈക്കുകളുടെ കേസിൽ കണ്ടിട്ടുണ്ട് അല്ലെ. ഒരു ഗിയറിൽ, ഗിയറിന്റെ മുകളിൽ എന്താ ഉണ്ടാവുക, ചെയിൻ ഉണ്ടാവുക. അതെന്താ, എൻജിനിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന പവറിനെ എവിടേക്ക് കൊടുക്കും, വണ്ടിയുടെ വീലിലേക്ക് കൊടുക്കും. അങ്ങനെ എന്താണ്, മൂവ്മെന്റ് ഈസി ആക്കും. അത് നമുക്ക് എന്താ, അടുത്തുള്ള ട്രാൻസ്മിഷനൊക്കെ ആണെങ്കിൽ ഗിയർ മാത്രം മതി. ഇതെന്താ, എൻജിൻ കുറച്ച് ദൂരെയും വീല് പിന്നിലേക്ക് ഇടായിരിക്കും. അതുകൊണ്ടാണ് ദൂരത്തിലേക്കുള്ള ട്രാൻസ്മിഷന് വേണ്ടിയിട്ട് ചെയിനും ഗിയറും കൂടി യൂസ് ചെയ്യുന്നത്. ആ കേസാണ് അത്. അപ്പൊ പുള്ളി എന്താ യൂസ് ചെയ്യാം, പുള്ളി ഈസ് എ വീൽ ഓൺ ഷാഫ്റ്റ്. എന്താണ്, ഒരു സർക്കുലർ ഷേപ്പിലുള്ള, ഒരു വീൽ ഷേപ്പിലുള്ള സാധനമാണ് അത് പുള്ളി. അത് എന്തിനു വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, ഒരു പവറിനെ ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്താ, ഒരു ചേഞ്ച് ഓഫ് ഡയറക്ഷൻ. എന്താണ്, രണ്ടിൽ കൂടുതൽ പുള്ളികളും രണ്ട് മൂന്ന് ബെൽറ്റും ഉണ്ടെങ്കിൽ ഒരു ഡയറക്ഷൻ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. സ്ട്രേറ്റ് ലൈനിൽ പോകുന്ന ഒരു പവറിനെ നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് മാറ്റി വിടാൻ സാധിക്കും. എന്തുപയോഗിച്ചിട്ട്, ഈ പുള്ളിയും ഷാഫ്റ്റും ഉപയോഗിച്ച് അത് ട്രാൻസ്മിറ്റ് ചെയ്യാൻ സാധിക്കും. ഡ്രൈവ് എലമെന്റ് എന്ത് വേണമാവാം, റോപ്പ് ആവാം, കേബിൾ ആവാം, ബെൽറ്റ് ആവാം, ചെയിൻ ആവാം. ഈ ഇത്രയും സംഭവങ്ങൾ ഉപയോഗിച്ച് നമുക്ക് പവർ ട്രാൻസ്മിറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതേ സംഭവം തന്നെ ഷാഫ്റ്റ് ഉപയോഗിച്ചും ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ പുള്ളി ബെൽറ്റ് സിസ്റ്റം അല്ല, എന്താ, ഷാഫ്റ്റ് രണ്ട് സൈഡിലും
ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പ്രവർത്തനമാണത്. ആ കേസ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ബൈക്കുകളിൽ കൂടുതൽ വില കൂടിയ വണ്ടികളിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് കാണാൻ പറ്റും. നമ്മളെ റോയൽ എൻഫീൽഡിന്റെ ഒക്കെ തണ്ടർബേർഡിന്റെ കുറച്ച് മുകളിലുള്ള ഒരു 650 ഒക്കെ സി സി ഉള്ള വണ്ടികളിലൊക്കെ എന്താണ് ഷാഫ്റ്റ് വഴിയാണ് എന്ത് യൂസ് ചെയ്യുക, പവർ ട്രാൻസ്മിഷൻ നടക്കുക. അവിടെ എന്താ ചെയിനും ഇതൊന്നും ഉണ്ടാവില്ല, അതെന്താ കൂടുതൽ എഫിഷ്യൻസി കിട്ടും. പക്ഷെ എന്താ കേടുപാടുകൾ റീപ്ലേസ് ചെയ്യാൻ കൂടുതൽ പൈസ ആവശ്യം വരുന്നുള്ള സാധാരണ കൺവെൻഷണൽ രീതിയിലുള്ള വണ്ടികളിലൊന്നും അത് യൂസ് ചെയ്യാത്ത ഇത്രയും ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇത് ആൻസർ ചെയ്യണം, 4 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇത് ആൻസർ ചെയ്ത് വാട്സപ്പ് വഴി എല്ലാവരും അയക്കണം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, വാട്ട് ആർ ദി സബ്സ്റ്റൻസ് യൂസ്ഡ് ഫോർ ട്രാൻസ്മിഷൻ ഓഫ് പവർ, പവർ ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താ, വിച്ച് ആർ ദ ടൈപ്പ് ഓഫ് ബെൽറ്റ്, നമ്മൾ 3 ടൈപ്പ് ബെൽറ്റ് പഠിച്ചിട്ടുണ്ട്, അത് ഏതൊക്കെയാണെന്നുള്ളതാണ് ചോദിക്കുന്നത്. 3 ക്വസ്റ്റ്യൻ, വാട്ട് ആർ ദ പ്രോബ്ലംസ് കോസിങ് ബെൽറ്റ് ഡ്രൈവ്, ബെൽറ്റ് ഡ്രൈവിന് സംഭവിക്കുന്ന കേടുപാടുകൾ എന്തെല്ലാം എന്നുള്ളതാണ് 3 ക്വസ്റ്റ്യൻ. വിച്ച് ആർ ദ മെറ്റീരിയൽ യൂസ്ഡ് ഫോർ മേക്കിംഗ് ബെൽറ്റ് ഡ്രൈവ്സ്, ബെൽറ്റ് ഡ്രൈവ്സ് യൂസ് ചെയ്യാൻ വേണ്ടി ഏതെല്ലാം മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്യുന്നതെന്നുള്ളതാണ് 4 ക്വസ്റ്റ്യൻ. ഈ ക്വസ്റ്റ്യനുകളൊക്കെ ആൻസർ ചെയ്ത് വാട്സപ്പ് വഴി അയക്കുക എല്ലാവരും. എല്ലാവരും അടുത്ത ക്ലാസ്സുകൾ ശ്രദ്ധിക്കുക. താങ്ക് യു. റെക്കോർഡിങ്ങാണ് ഒരു ഐഡിയ കിട്ടിയത്.